ഹായ് ഓൾ, വെൽക്കം ടു മൈ സിസ് ആൻഡ് മൈ വേൾഡ്. നമ്മൾ ഇന്ന് കുറച്ച് ചെടികളുടെ പ്ലാന്റിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് ചുവന്ന മണ്ണും കുറച്ച് കറുത്ത മണ്ണും ആണ്. അത് രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇത്ര വലിപ്പമുള്ള ചട്ടിലേക്ക് ആ കുഞ്ഞ് ചട്ടി കൊക്കോപീറ്റാണ് നമുക്ക് വേണ്ടത്. അതും കൂടി നമുക്ക് നമ്മുടെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മണ്ണിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയൊരളവിൽ എല്ലുപൊടി അഥവാ ബോൺമീൽ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലുപൊടി ഇട്ടതുകൊണ്ട് ചെടി എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. പുതിയതായി നട്ട ചെടിയുടെ ചട്ടിയിൽ വെള്ളം കിട്ടി നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുകയും വേണം കേട്ടോ. മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പ് ചട്ടിയുടെ ദ്വാരങ്ങളിൽ കല്ലുകൾ വെക്കുന്നത് മണ്ണ് പോകാതിരിക്കുന്നതിന് സഹായിക്കും. ചട്ടിയുടെ പകുതി മണ്ണാകുമ്പോൾ ചെടി വെച്ച് കൊടുക്കാം. അതിനുശേഷം മണ്ണ് നിറച്ചാൽ മതിയാകും. ചെടി നട്ടതിന് ശേഷം കൈകൾ ഉപയോഗിച്ച് നന്നായി അമർത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ ഞാൻ 2 ചെടികൾ കൂടി നടുന്നുണ്ട്. ചെടി നട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വേനൽക്കാലമായതുകൊണ്ട് വെയിൽ നേരിട്ട് മണ്ണിൽ തട്ടാതെയിരിക്കാനും മണ്ണിന് തണുപ്പ് നിലനിർത്തുവാനും വേണ്ടി നമുക്ക് കരിയിലകൾ ഉപയോഗിക്കാം. ഈ കരിയിലകൾ പിന്നീട് വളമായി തന്നെ മാറുകയും ചെയ്യും. ചെടികളിലൊക്കെ പൂക്കൾ വിരിയുമ്പോൾ ഞാനത് ഷോർട്സായി അപ്ലോഡ് ചെയ്യാം കേട്ടോ. താങ്ക് യു.